ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു LG ഡിഷ് വാഷറാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ DFB424FP. ഇതാണ് ഈ മോഡൽ നമ്പർ. ഈ മെഷീൻ നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിൽ വാട്ടർ കണക്ഷനും ഡ്രെയിനേജ് ഇതെല്ലാം കണക്ട് ചെയ്യാനുള്ള പൈപ്പുകളും എല്ലാമാണ് ഈ പുറയിൽ കാണുന്നത്. ഇതിൻ്റെ ഉൾഭാഗവും പുറംഭാഗവും എല്ലാം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷോട് കൂടിയിട്ടുള്ളതാണ്. ഇൻവെർട്ടർ ഡയറക്റ്റ് ഡ്രൈവ് മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ മൂവിങ് പാർട്സ് വളരെ കുറവായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ ഡിഷ് വാഷർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ നോയ്സ് കുറവായിട്ടാണ് ഫീൽ ചെയ്യുള്ളൂ. വളരെ ക്വയറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഡിഷ് വാഷറാണ് ഈ ടെക്നോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹൈ സ്പീഡ് ജെറ്റ് സ്പ്രേ ആംസാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സ്പ്രേ ആംസ് റൊട്ടേറ്റ് ചെയ്യുന്നതോടൊപ്പം സ്വയം തിരിയുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഭാഗത്തേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് ഡിഷ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആവുന്നതാണ്. ഇതിൻ്റെ ഫിൽറ്ററാണ്. നമ്മൾ ഡിഷിലുള്ള നമ്മുടെ പാത്രങ്ങളിലേക്കുള്ള അഴുക്കുകളും എല്ലാം വന്നിട്ട് അടിയുന്നത് ഈ ഫിൽറ്ററിലാണ്. നമ്മൾ ഓരോ വാഷിംഗ് കഴിയുമ്പോഴും ഈ ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് അത് ഫിറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ സോൾട്ട് കണ്ടെയ്നറാണ്. ഇതിൽ നമ്മൾ സോൾട്ട് ഫില്ല് ചെയ്യണം. ഡിഷ് വാഷർ സോൾട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മെഷീൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൽ സോൾട്ട് ഫില്ല് ചെയ്യണം. സോൾട്ട് ഫില്ല് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഹാർഡ് വാട്ടർ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോൾട്ട് ഫില്ല് ചെയ്യുന്നത്. ഡിഷ് വാഷർ സോൾട്ട് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കട്ട്ലറി ബാസ്ക്കറ്റ് ഉണ്ട്. നമുക്ക് ചെറിയ സ്പൂണ്, ഫോർക്ക്, ഇങ്ങനെ ചെറിയ ഐറ്റംസ് എല്ലാം ഈ കട്ട്ലറി ബാസ്ക്കറ്റിൽ വെക്കാവുന്നതാണ്. പാത്രങ്ങളെല്ലാം അടുക്കി വെച്ചതിന് ശേഷം ഓരോ പ്രാവശ്യവും വാഷിങ്ങിന് മുൻപായിട്ട് നമ്മൾ ഈ സ്പ്രേ ആംസ് ഫ്രീ ആയിട്ട് തിരിയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അത് എവിടെയെങ്കിലും ടച്ച് ആവുന്നുണ്ടെങ്കിൽ അത് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഡാമേജ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. പാത്രങ്ങൾ അറേഞ്ച് ചെയ്യാൻ 2 ട്രേ ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വലിയ പാത്രങ്ങൾക്കായി വലിയ ഒരു ട്രേ താഴത്തും, ചെറിയ പാത്രങ്ങൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ട്രേ മുകളിലുമുണ്ട്. അതുപോലെ തന്നെ ഓരോ പാത്രങ്ങളും അതിൻ്റെ സൈസ് അനുസരിച്ച് നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആംസും ഒരുപാട് സപ്പോർട്ടും ഇതിൽ ചെയ്തിട്ടുണ്ട്. ഓരോ നമ്മളുടെ പാത്രങ്ങളുടെ വലിപ്പം അനുസരിച്ച് നമുക്കിത് അറേഞ്ച് ചെയ്തിട്ട് പാത്രങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് ഇതിൽ അടുക്കി വയ്ക്കാൻ പറ്റുന്നതാണ്. മുകളിലെ റാക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. താഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഹൈറ്റ്, പാത്രങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് റാക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഈ മുകളിലെ റാക്ക് പാത്രങ്ങളെല്ലാം ഈ ഒരു രീതിയിലാണ് ഇതിൽ അറേഞ്ച് ചെയ്യേണ്ടത്. കമഴ്ത്തിയാണ് ഇതിൽ വെക്കേണ്ടത്. അതുപോലെ തന്നെ പ്ലേറ്റ് വെക്കാനായിട്ട് സെപ്പറേറ്റ് ട്രേ ഹാങ്ങർ അതിലുണ്ട്. അതുപോലെ തന്നെ അതിൽ നമ്മൾ പ്ലേറ്റ് വെക്കണം. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ആംസ് ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൈകൊണ്ടൊന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഗ്ലാസ് ഐറ്റംസ് എല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ ഇതിൽ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ് വാഷിങ്ങിന് വേണ്ടിയിട്ട്. സൈഡിൽ കാണുന്ന ഈ 2 പുഷ് സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ റാക്കിൻ്റെ ഹൈറ്റ്, ഈ ഒരു രീതിയിലാണ് നമ്മളിതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. 2 സൈഡിലും 2 ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രസ് ചെയ്തിട്ട് നമുക്കിത് താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യാം.
TrueSteam എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെക്നോളജിയാണ്. ഈ ഒരു ടെക്നോളജി കൊണ്ട് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്യുന്നത് പോലെ ഒപ്പം തന്നെ ഈ സ്റ്റീമും ഇതിൽ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളെല്ലാം മാക്സിമം ഇളക്കി കളയാൻ ഈ സ്റ്റീം ടെക്നോളജി കൊണ്ട് പറ്റുന്നതാണ്. ഇതാണ് TrueSteam ടെക്നോളജി എന്ന് പറയുന്നത്. ഇതാണ് QuadWash ടെക്നോളജി. ഹൈ സ്പീഡ് ജെറ്റ് ആംസ് സ്വയം തിരിയുന്നതോടൊപ്പം അത് റൊട്ടേറ്റ് ചെയ്യുന്നത് കൊണ്ട് വെള്ളം എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് ചെല്ലുകയും പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം സ്പ്രേ ചെയ്ത് പാത്രം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആകുകയും ചെയ്യുന്നതാണ്. ഇനി ഇതിൽ ഡിറ്റർജൻറ്റ് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡിഷ് വാഷർ ഡിറ്റർജൻറ്റ് വേണം ഇതിൽ ഫില്ല് ചെയ്യാൻ. സാധാരണ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൽ ഡിഷ് വാഷർ ഡിറ്റർജൻറ്റ് വേണം പ്രൊവൈഡ് ചെയ്യാൻ. ഇത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിന് മാർക്ക് ചെയ്തിട്ടുണ്ട് 20, 15. ഇതിൻ്റെ ലെവലിൽ വേണം നമ്മൾ ആ ഡിഷ് വാഷ് നമ്മളതിൽ ഈ ഡിറ്റർജൻറ്റ് ഫില്ല് ചെയ്യാനായിട്ട്. പിന്നെ പ്രീ വാഷ് വേണമെന്ന് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന് പുറത്ത് നമുക്ക് കുറച്ച് ഡിറ്റർജൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അത് പ്രീ വാഷ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇത് സ്ലൈഡിംഗ് ആണ്. നമ്മൾ ഒരിക്കലും പുള്ള് ചെയ്ത് നോക്കാനൊന്നും ശ്രമിക്കരുത്. അതേപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഇതിൻ്റെ പൗഡർ ഉപയോഗിക്കുമ്പോൾ പുറത്തോട്ട് വേസ്റ്റായിട്ട് പോകാതെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് ആ ലെവലിൽ മാത്രം നമ്മൾ ഇതിൽ ഡിറ്റർജൻറ്റ് ഫില്ല് ചെയ്യണം. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് ടാബ്ലറ്റ് നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് റിൻസൈഡ് എങ്ങനെയാണ് ആഡ് ചെയ്ത് നോക്കാം. റിൻസൈഡ് നമ്മൾ ഈ പാത്രങ്ങൾ കഴുകുമ്പോൾ അതിന് ഒരു ഷൈനി ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിൻസൈഡ് ആഡ് ചെയ്യുന്നത്. പക്ഷേ അത് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ആഡ് ചെയ്യാൻ. കാരണം അത് ഓവർ ഫില്ലായിട്ട് പുറത്തോട്ടൊന്നും പോകാണ്ട് നല്ല ക്ലിയർ ആയിട്ട് വേണം, കൃത്യമായിട്ട് വേണം അതിൽ റിൻസൈഡ് ആഡ് ചെയ്യാനായിട്ട്. ഇങ്ങനെയാണ് ഇതിൽ റിൻസൈഡ് ആഡ് ചെയ്യുന്നത്. റിൻസൈഡ് നമുക്ക് ലിക്വിഡ് പുറത്ത് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഡിറ്റർജൻറ്റ് സോൾട്ട് ഫില്ല് ചെയ്യുമ്പോഴും നമ്മൾ ഇതേപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. സോൾട്ട് ഫില്ല് ചെയ്യാനായിട്ടൊരു ഫണൽ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫണൽ ഇതിൽ വെച്ചിട്ട് നമുക്കിതിൽ ഡിഷ് വാഷർ സോൾട്ട് നമുക്കിതിൽ ഫില്ല് ചെയ്യാൻ പറ്റും. ഈ സോൾട്ട് ഫിനിഷ് എന്ന് പറയുന്ന സോൾട്ട് അവൈലബിൾ ആണ്. നല്ലൊരു സോൾട്ടാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് ലിങ്ക് ഞാൻ താഴത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ പാനൽ. നമുക്ക് ഇതിലാണ് ഇതിൻ്റെ വാഷിംഗ് സൈക്കിളെല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്, സെറ്റ് ചെയ്യുന്നത്. നമ്മൾ സെറ്റ് ചെയ്യുന്നതിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ ഓപ്ഷനും റൈറ്റ് സൈഡിൽ കാണുന്ന അതിൻ്റെ കമ്പൈൻഡ് ഓപ്ഷനുമാണ്. നമുക്കിതിൽ വേണമെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ഓട്ടോ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എക്സ്ട്രാ സ്റ്റീം അതേപോലെ തന്നെ എക്സ്ട്രാ ഡ്രൈ ഇതൊക്കെ ആക്റ്റീവ് ആവുന്നതാണ്. അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഇതെല്ലാം നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാൻ പറ്റും. അതനുസരിച്ച് ടൈം വ്യത്യാസം ഉണ്ടാകും. വാഷിങ്ങിൻ്റെ ഓരോ ടൈമിനും വ്യത്യാസം വരും. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഓട്ടോയിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ മെഷീൻ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള പാത്രങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിലുള്ള ടെമ്പറേച്ചറും സ്റ്റീം സൈക്കിളും അതേപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വാഷിംഗ് നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള സെറ്റിങ്സ് ആണെങ്കിൽ നമ്മൾക്ക് ഇതിൽ റൈറ്റ് സൈഡിൽ നമുക്ക് വരുന്ന ഓപ്ഷനിൽ അതിൻ്റെ ചേഞ്ചസ് വരുത്താൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൽ വേസ്റ്റ് വന്ന് ഓരോ വാഷിംഗ് കഴിയുമ്പോഴും അടിഞ്ഞു കൂടുന്നത്. നമുക്കിങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അതിൽ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഫിൽറ്റർ അതിൽ ഇൻസേർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഓരോ വാഷിംഗ് കഴിയുമ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ഇതിങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻസേർട്ട് തിരിച്ച് ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് അതിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അത് ഈസി ആയിട്ട് അത് ഫില്ലായിക്കോളും. നമുക്കിതിൻ്റെ സ്പ്രേ ആംസ് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. സ്പ്രേ ആംസ് നമുക്ക് അതിന് താഴത്തൊരു ലോക്കുണ്ട്. ആ ലോക്ക് തിരിച്ച് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ആംസ് എടുത്തിട്ട് അതിൻ്റെ ആ ഹോളിലെല്ലാം എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഫുഡ് വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചത് വളരെ ഭംഗിയായിട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് ഓരോ വാഷിന് ചെയ്യണമെന്നില്ല. നമ്മൾ 2-3 വാഷ് കഴിയുമ്പോൾ ഇത് എടുത്തിട്ട് ഈ സ്പ്രേ ആംസ് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. അതിൽ അത്രയും അങ്ങോട്ട് അഴുക്ക് വരില്ല. പക്ഷേ ഫിൽറ്റർ നമ്മൾ ഓരോ വാഷ് കഴിയുമ്പോഴും ക്ലീൻ ചെയ്യേണ്ടത്. ഓഡർ റിമൂവർ വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ വാഷ് കഴിയുമ്പോഴും മെഷീൻ എപ്പോഴും രണ്ടാമത്തെ വാഷിൽ നോക്കുമ്പോൾ മെഷീൻ ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ നമുക്കിതിൽ മെഷീൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് സിട്രിക് ആസിഡ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ വൈറ്റ് വിനീഗറും ഉപയോഗിക്കാവുന്നതാണ്. സിട്രിക് ആസിഡ് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. സിട്രിക് ആസിഡ് പൗഡർ ആണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഡിറ്റർജൻറ്റ് ട്രേയിൽ ഫില്ല് ചെയ്തിട്ട് ഓട്ടോ സൈക്കിളിൽ മെഷീൻ ഓൺ ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ വൈറ്റ് വിനീഗർ നമുക്ക് ഉപയോഗിക്കാം. വിനീഗർ ആണെങ്കിൽ നമ്മൾ അതിൽ മെഷീൻ്റെ ഉള്ളിൽ വെറുതെ വെച്ചിട്ട് ഓട്ടോ സൈക്കിൾ ഓൺ ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഡിജിറ്റൽ പാനൽ. ഫസ്റ്റ് കാണുന്നത് ഓട്ടോ ക്ലീനിങ് ആണ്. രണ്ടാമത് ഇൻറ്റൻസീവും അതുപോലെ മെഷീൻ ക്ലീനിങ്ങിൻ്റെ ഓപ്ഷനും അത് ഉണ്ട്. അതുപോലെ തന്നെ ഡെലിക്കേറ്റ്സ് ലൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളെല്ലാം നമുക്ക് ഇതിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ റിഫ്രഷ്, നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന പാത്രങ്ങളെല്ലാം നമുക്ക് റിഫ്രഷ് ഫംഗ്ഷനിലൂടെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നു. കൂടാതെ എക്കോ ഫംഗ്ഷൻ ടർബോ എക്സ്പ്രസ് ഈ 2 ഫംഗ്ഷനും ഡൗൺലോഡ് സൈക്കിൾ, റിൻസ് ലെവൽ ഇൻഡിക്കേറ്റർ, മെഷീൻ ക്ലീൻ ഇൻഡിക്കേറ്റർ, ഇത് വൈഫൈ ഇൻഡിക്കേറ്റർ, താഴെ കാണുന്നതാണ് സോൾട്ട് ലെവൽ ഇൻഡിക്കേറ്റർ. അതേപോലെ തന്നെ ഡ്യുവൽ സോൺ, ഹാഫ് ലോഡ്, ഇതാണ് ഹാഫ് ലോഡ് ഓപ്ഷൻ, എനർജി സേവർ. ഇതെല്ലാം ഈ ഭാഗത്തെ എഫിഷ്യൻസി ആൻഡ് പെർഫോമൻസ് സെക്ഷൻ ഇങ്ങനെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട് ഈ റൈറ്റ് സൈഡിലുള്ള ഈ ഓപ്ഷൻസിനെ. സ്റ്റീമിൻ്റെ ക്വാണ്ടിറ്റി ഇത് നമുക്ക് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും വെക്കുകയും ചെയ്യാം. സ്റ്റീം റിമൂവ് ചെയ്യാം. അതിൽ ഹൈ ടെമ്പറേച്ചർ വാഷിങ്ങിന് വേണ്ടി നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എക്സ്ട്രാ ഡ്രൈ, ഡിലേ സ്റ്റാർട്ട്, അതുപോലെ തന്നെ വൈഫൈയുടെ ഓപ്ഷൻ നമുക്കിതിൽ ഓൺ ചെയ്യാൻ പറ്റും. നമുക്കിത് റൈറ്റ് സൈഡിൽ ഏറ്റവും ലാസ്റ്റ് കാണുന്നതാണ് സ്റ്റാർട്ട് ബട്ടൺ. തിൻക്യൂ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ കൺട്രോൾ നമുക്ക് നമ്മുടെ മൊബൈലിലൂടെ ഈ സെറ്റിങ്സ് എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാനും ഇതിൻ്റെ വാഷിംഗ് ടൈം എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നതാണ്.